ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ വന്നിരിക്കുന്നത് BMR ബസ് ഉണ്ടാക്കുന്ന തേർഡ് പാർട്ടി വീഡിയോ ആയിട്ടാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ മുമ്പ് ബാക്കും അതേപോലെ ഫ്രണ്ടും ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ചാനലും ചെക്കൗട്ട് ചെയ്യും. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ സൈഡും അതേപോലെ ക്യാബിനും ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ വീഡിയോസ് ചൂടാണെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. ഞാനിവിടെ ആദ്യം തന്നെ ബസ്സിൻ്റെ ഷേപ്പിലൊരു കാർഡ്ബോർഡ് വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ബസ്സിൻ്റെ ഗ്ലാസ് വരച്ചെടുക്കാം. ഇവിടെ ഗ്ലാസും ഡോറും അതേപോലെ ടയർ വരുന്ന വോഷനൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഞാനിവിടെ ഒരു കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതേപോലത്തെ ഒരു പീസ് ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ടയറിൻ്റെ ഈ സ്ഥലത്തായിട്ട് ഇതേപോലത്തെ പീസും കൂടി ഒട്ടിച്ച് കൊടുക്കാം. അതിൻ്റെ ശേഷം ഇത് പൊട്ടിയിട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ MC പൊട്ടിയാണ് എടുക്കുന്നത്. ഇവിടെ പൊട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു സാൻഡ് പേപ്പർ യൂസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിയെടുക്കണം. അങ്ങനെ ഞാനിവിടെ നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പെയിൻ്റ് അടിച്ചു കൊടുക്കാം. ഇത് ഓടിനൊക്കെ അടിക്കുന്ന പെയിൻ്റ് ആണ്. ഞാൻ ഇവിടെ പെയിൻ്റ് അടിച്ച് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ള പെയിൻ്റ് അടിച്ചെടുക്കാം, വൈറ്റ് പെയിൻ്റ്.
വൈറ്റ് പെയിന്റ് അടിച്ചിട്ട് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസിന്റെ ഈ ഒരു സ്ഥലത്തായിട്ട് ബ്ലാക്ക് പെയിന്റ് അടിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ബ്ലാക്ക് വൈൻ്റെ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊരു ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ എൻ്റെ രീതിയിലാണ് ഡിസൈൻ ചെയ്യുന്നത്. നമുക്ക് ബസ്സിൻ്റെ ഗ്ലാസ് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഓയിൽപി ഷീറ്റെല്ലാം എടുക്കുന്നത്. ഇപ്പോൾ ഓയിൽപി ഷീറ്റ് കിട്ടാനില്ല, ലോക്ക്ഡൗൺ ആയതുകൊണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ കുപ്പീൻ്റെ ഒരു നടുഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ചെറിയ പീസാക്കി ഗ്ലാസ് മാടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഈ താഴെ ഗ്ലാസ് ഒട്ടിക്കുമ്പോൾ ഒരു ഐഡിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് കുറച്ച് വലുപ്പമാണ്. അതിൻ്റെ ശേഷം ആദ്യം ഒന്ന് അവിടെ ഒട്ടിച്ച് കൊടുക്കുക. അതിൻ്റെ നേരെ മുകളിലായിട്ട് കുറച്ച് സൈഡിലേക്ക് തിരിഞ്ഞിട്ട് ഒന്ന് വേറെ ഒന്നും കൂടി ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഒറിജിനലി ബസ്സിൻ്റെ ഗ്ലാസ് പോലെ നിൽക്കും. നമുക്കിതിൻ്റെ കർത്തൻ ഉണ്ടാക്കിയിരിക്കാം. അപ്പോൾ ഞാനിവിടെ തുണിയൊന്നും വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്, കാർഡ്ബോർഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ കാർഡ്ബോർഡിൻ്റെ ഒരു സെൻട്രലിൽ ഒന്ന് നിങ്ങൾ തൊലച്ചെടുത്താൽ ഒരു ഇതേപോലെ കിട്ടും. ഇതിനുശേഷം അതിന് നമുക്ക് പെയിൻ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ റെഡ് പെയിൻ്റാണ് അടിക്കുന്നത്.
അപ്പം ഈ കാർഡ്ബോർഡിനോട് ഉണ്ടാക്കിയ കർട്ടന് നമുക്ക് ഇവിടെ ഒട്ടിച്ച് കൊടുക്കാം. ബസിൻ്റെ ഗ്ലാസിൻ്റെ അവിടെ ആയിട്ട് ഒട്ടിച്ച് കൊടുക്കാം. അങ്ങനെ ഞാൻ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഇതിൻ്റെ രണ്ട് സൈഡും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് വെച്ച് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ അത് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പോർഷന് വണ്ടിയിലേക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഞാനിവിടെ ഫ്രണ്ട് പോർഷന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ തന്നെ ബാക്ക് സൈഡും കൂടെ ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ബാക്ക് സൈഡും കൂടി ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതേപോലത്തെ കുറച്ച് പീസ് എടുത്തതിന് ശേഷം അതിൻ്റെ ആ ഗ്ലാസിൻ്റെ അവിടെ ആയിട്ട് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് ബെൽറ്റിന് വേണ്ടിയിട്ടാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ക്യാബിൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കാർഡ്ബോർഡിൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കട്ട് ചെയ്തെടുക്കാം. ഇതിന് ശേഷം ഇതേപോലത്തെ ഒരു റെഡ് ചാർട്ട് പേപ്പർ എടുത്തതിന് ശേഷം ഇവിടെ ഈ ക്യാബിൻ്റെ ഇവിടെ ആയിട്ട് ഒട്ടിച്ച് കൊടുക്കാം. നമുക്കൊരു ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു ഡിസൈൻ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഇതിൻ്റെ ഈ ഒരു സ്ഥലത്തൊക്കെ ആയിട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വർക്കിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ ബൈ.